നമുക്ക് ഒരു വെബ്സൈറ്റ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. കോഡിങ് അറിയാൻ പാടില്ലാത്തവർക്ക് ഡിസൈൻ ചെയ്യാൻ വേണ്ടി ഇപ്പോൾ ഒരുപാട് പ്ലാറ്റ്ഫോമുകൾ അവൈലബിൾ ആണ്. നമുക്ക് കോഡിങ് അറിയണം നിർബന്ധമില്ല. അതിൽ പ്രധാനപ്പെട്ടതാണ് godaddy.com, അതുപോലെ തന്നെ വിക്സ് അല്ലെങ്കിൽ ഓഡോ എന്നൊക്കെ പറയുന്ന വെബ്സൈറ്റ് എന്ന പ്ലാറ്റ്ഫോമുകളെല്ലാം നമുക്ക് വളരെ ഈസി ആയിട്ട് വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. നമ്മൾ ഇപ്പോൾ കാണാൻ പോകുന്നത് വിക്സ് എന്ന പ്ലാറ്റ്ഫോമിൽ നമുക്കെങ്ങനെ ഒരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഒരു അഡ്രസ്സ് ക്രിയേറ്റ് ചെയ്യണം, നമ്മുടെ ഇമെയിൽ അഡ്രസ്സ് വെച്ച് സൈൻ ഇൻ ചെയ്യണം. അപ്പോൾ ഞാനത് സൈനപ്പ് ചെയ്യുകയാണ്. ഞാനൊരു ടെമ്പററി ആയിട്ടുള്ള മെയിൽ ഐ ഡി വെച്ച് ഇതൊന്ന് സൈനപ്പ് ചെയ്യുകയാണ്. അതിൻ്റെ രജിസ്ട്രേഷൻ കഴിഞ്ഞു. ഇനി നമുക്ക് അതിൻ്റെ കുറച്ച് ട്യൂട്ടോറിയൽ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. വേണമെങ്കിൽ നമുക്കത് കാണാം, അല്ലെങ്കിൽ നമുക്കത് സ്കിപ്പ് ചെയ്യാം. ഇനി രണ്ട് ഓപ്ഷൻസാണ് ഇവിടെ ഉള്ളത്. ഒന്ന്, വളരെ സ്റ്റാറ്റിക് ആയിട്ടുള്ള ഒരു ഡിസൈനിങ് ആണ്. നമുക്ക് അധികം ഇമേജുകൾ മാറ്റുവാനോ അല്ലെങ്കിൽ ഒത്തിരി ടെക്സ്റ്റുകൾ ആഡ് ചെയ്യാനോ ഒത്തിരി വ്യത്യാസങ്ങളൊക്കെ വരുത്താനോ ഇതിൽ ബുദ്ധിമുട്ടാണ്. നമുക്കെപ്പോഴും ആവശ്യമുള്ളത് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള ടെംപ്ലേറ്റുകൾ ഉപയോഗിച്ചുകൊണ്ട്, അല്ലെങ്കിൽ നമ്മളൊരു പുതിയ ടെംപ്ലേറ്റ് ക്രിയേറ്റ് ചെയ്ത് വളരെ ഡൈനാമിക് ആയിട്ടുള്ള രീതിയിൽ ഒരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ ഈ രണ്ടാമത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നു, ചൂസ് ടെംപ്ലേറ്റ് എന്നുള്ളത്. ഇവിടെ നമുക്ക് നൂറുകണക്കിന് ടെംപ്ലേറ്റ്സ് അവൈലബിൾ ആണ്. അതിലേത് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഓരോ കാറ്റഗറി ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മളൊരു എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ വേണ്ടിയാണെങ്കിൽ നമുക്ക് ഈ കാറ്റഗറിയിൽ നിന്ന് വേണമെങ്കിൽ സെലക്ട് ചെയ്യാം, ഇല്ലെങ്കിൽ ഓൾ ടെംപ്ലേറ്റ്സ് എന്നുള്ള ഓപ്ഷനിൽ നമുക്ക് ഒരുപാട് ടെംപ്ലേറ്റ്സ് കിടപ്പുണ്ട്. ഈ ടെംപ്ലേറ്റ്സുകളിൽ ഏത് വേണമെങ്കിലും നമുക്ക് നമ്മുടെ വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി, നമ്മുടെ ഇവൻറ്റിനാണെങ്കിൽ ഇവൻറ്റിൻ്റെ നേച്ചറിലുള്ള ഡിസൈൻ സെലക്ട് ചെയ്യുക, ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷന് വേണ്ടിയാണെങ്കിൽ ആ രീതിയിലുള്ള ടെംപ്ലേറ്റുകൾ നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു ടെംപ്ലേറ്റ് സെലക്ട് ചെയ്യുകയാണ്. ഫോർ എക്സാമ്പിൾ ഇത് ഞാൻ സെലക്ട് ചെയ്യാണ്. ഇതിൽ ഇവിടെ മൗസ് കൊണ്ടുവരുമ്പോൾ എഡിറ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്, അല്ലെങ്കിൽ വ്യൂ എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. വ്യൂ ഓപ്ഷനിൽ നമുക്ക് ഈ വെബ്സൈറ്റ് എങ്ങനെയാണ് കാണാൻ പറ്റുന്നത്, എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ലുക്ക്, ഇതിൻ്റെ വിസിബിൾ ആയിട്ടുള്ള ഭാഗം വരുമ്പോൾ അത് എങ്ങനെ കാണാമെന്നുള്ളത് നമുക്ക് കാണാം. അല്ലെങ്കിൽ നമുക്കിത് നമ്മുടെ പോലെ തന്നെ എഡിറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി നമുക്ക് എഡിറ്റ് എന്നുള്ള ഓപ്ഷനിൽ പ്രസ് ചെയ്യാം. ഈ എഡിറ്റ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത ശേഷം നമ്മളിത് എഡിറ്റ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടിൻ്റെ ഭാഗമാണ് ഈ ഡിസൈൻ. അതായത് പിന്നീട് നമ്മൾ സൈൻ ഇൻ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഈ ഡിസൈൻ നമുക്ക് അവിടെ കാണാം. അത് കാണുന്നത് മൈ സൈറ്റ് എന്ന സൈറ്റ്സ് എന്ന് പറയുന്ന ഈ ഓപ്ഷനിലാണ്. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഈ എഡിറ്റ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ എഡിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന വെബ്സൈറ്റിൻ്റെ പേജ് നമുക്ക്, ടെംപ്ലേറ്റ് നമുക്ക് കാണാം. നമ്മുടെ എഡിറ്റിങ് കണ്ടിന്യൂ ചെയ്യാം. ഇവിടെ നമുക്ക് കുറേ ടൂൾസ് കാണാം. ലെഫ്റ്റ് സൈഡിൽ കുറേയധികം ടൂൾസ് ഉണ്ട്, റൈറ്റ് സൈഡിലും ഉണ്ട്, അതുപോലെ തന്നെ ടോപ്പിലും കുറച്ച് ടൂൾസ് ഉണ്ട്. ഇത് ആദ്യമായിട്ട് നമ്മളിത് സൈൻ ഇൻ ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ ഒരു ട്യൂട്ടോറിയൽ ഉണ്ട്, വളരെ ഈസി ആയിട്ട് എങ്ങനെയാണ് ഇത് എഡിറ്റ് ചെയ്യുക എന്നുള്ളത്. അത് വേണമെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്യാം. ഇനി നമുക്ക് ഇവിടെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് ബട്ടൺസ് ഉണ്ട്. ഒന്ന്, സേവ്. സേവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ മൈ സൈറ്റ് എന്നുള്ള സൈറ്റിൽ നമ്മൾ ഈ ടെംപ്ലേറ്റ് നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്നത് അത്രയും സേവ് ആയിട്ട് അവിടെ കിടക്കും. പബ്ലിഷ് എന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു യു ആർ എൽ, അതായത് നമുക്കൊരു വെബ് അഡ്രസ്സ് നമ്മൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു പേരിൽ നമുക്കത് പബ്ലിഷ് ചെയ്യാം. ഇല്ലെങ്കിൽ വളരെ ടെമ്പററി ആയിട്ട് നമ്മൾ ചെയ്യുന്നതാണെങ്കിൽ ഗൂഗിൾ ഈ വിക്സ് തന്നെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്ന ഒരു ടെമ്പററി ആയിട്ടുള്ള ഒരു യു ആർ എൽ നമുക്ക് ലഭിക്കും. ആ യു ആർ എൽ ഉപയോഗിച്ച് ഈ സൈറ്റ് അത് അയച്ചു കൊടുക്കുന്നവർക്കെന്നെല്ലാം അത് ക്ലിക്ക് ഓപ്പൺ ചെയ്യുന്നവർക്കെല്ലാം ഈ സൈറ്റ് കാണാവുന്നതാണ് നമ്മുടെ ഡിസൈൻ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് എഡിറ്റ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. ഇവിടെ കാണുന്ന മെനു എത്ര എണ്ണം വേണമെങ്കിലും നമുക്ക് ആഡ് ചെയ്യാം, എത്ര പേജുകൾ വേണമെങ്കിലും നമുക്ക് ആഡ് ചെയ്യാം. അതുപോലെ ഇവിടെ കാണുന്ന ബാക്ക്ഗ്രൗണ്ടുകൾ നമുക്ക് ഇമേജുകൾ മാറ്റാം, നമ്മുടേതായിട്ടുള്ള ഇമേജുകൾ എടുക്കാം, അല്ലെങ്കിൽ വിക്സ് തന്നെ പ്രൊവൈഡ് ചെയ്യുന്ന ഫ്രീ ഇമേജുകളുണ്ട്, അതെല്ലാം നമുക്ക് മാറ്റാം. അതുപോലെ തന്നെ ഓരോ ബട്ടണുകളിലും നമുക്ക് ലിങ്കുകൾ ആഡ് ചെയ്യാം. ഇതിലേക്ക് പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് വേറൊരു പേജിലേക്കോ അല്ലെങ്കിൽ വേറൊരു ഡോക്യുമെൻ്റ് ഓപ്പൺ ചെയ്ത് വരുന്നതായിട്ടോ അങ്ങനെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് സെറ്റ് ചെയ്യാം. അതെങ്ങനെയാണെന്ന് വളരെ ഫാസ്റ്റായിട്ട് നമുക്ക് നോക്കാം. മെനു ആൻഡ് പേജ് എന്ന് പറയുന്ന ഈ ഓപ്ഷനിലാണ്
നമ്മളിവിടെ കാണുന്ന ഓരോ പേജുകളുടെയും ഹെഡിങ്സ് കിടക്കുന്നത്. ഇതിൽ ഓരോന്നും ക്ലിക്ക് ചെയ്യുമ്പോൾ ആ പേജിലേക്ക് പോകും, അവിടെ നമ്മൾ കൊടുത്തിരിക്കുന്ന കണ്ടൻറ്റുകളെല്ലാം കാണാൻ സാധിക്കും. ഇത് ഞാനൊരു അവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ടെംപ്ലേറ്റ് എടുത്തുകൊണ്ടാണ് ഇതിൽ ഇങ്ങനെ കുറേ ഹെഡിങ്സ് കിടക്കുന്നത്. ഒരു ബ്ലാങ്ക് ടെംപ്ലേറ്റ്, ഫോർ എക്സാമ്പിൾ ഇവിടെ ഒരു ബ്ലാങ്ക് ടെംപ്ലേറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ഇതാകുമ്പോൾ ഈ കാണുന്ന ഡിസൈൻസ് ഒന്നും കാണില്ല, നമ്മൾ തന്നെ മാനുവലായിട്ട് ഇതെല്ലാം നമ്മൾ സെറ്റ് ചെയ്യണം. അപ്പോൾ ഇതിൽ ഒന്നെങ്കിൽ ഞാൻ ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ മാനേജ് മെനു എന്നുള്ള ഓപ്ഷൻ പ്രസ് ചെയ്യുമ്പോൾ ഇവിടെ ഈ മെനുകളെല്ലാം പ്രത്യക്ഷപ്പെടും. ഇല്ലെങ്കിൽ ഇവിടെ മെനൂസ് ആൻഡ് പേജസ് എന്നുള്ള ഓപ്ഷൻ പ്രസ് ചെയ്യുമ്പോൾ നമ്മുടെ പേജുകളെല്ലാം നമുക്ക് ഓപ്പൺ ആയിട്ട് വരും. ഈ ഇവിടെ കിടക്കുന്ന പേജുകൾ വേണമെങ്കിൽ നമുക്ക് റിമൂവ് ചെയ്യാം, ഡിലീറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഇവിടെയുള്ള ഏത് പേജ് വേണമെങ്കിലും നമുക്ക് അങ്ങനെ ചെയ്യാം. അതുപോലെ തന്നെ മെയിൻ പേജുകളുടെ സബ് പേജുകളായിട്ട് നമുക്ക് പല പേജുകളെയും മാറ്റാം. അത് മൗസ് ഉപയോഗിച്ചൊന്ന് ഡ്രാഗ് ചെയ്താൽ മതി, ഒന്ന് മൂവ് ചെയ്യിപ്പിച്ചാൽ മതി. അപ്പോൾ ഈ ഹോമിൻ്റെ തൊട്ട് താഴെയുള്ള സബ് മെനുവായിട്ട് ഇത് മാറി. അത് നമുക്ക് വേണമെങ്കിൽ എത്ര സബ് മെനു വേണമെങ്കിലും ആക്കാം. ഇനി ഏതെങ്കിലും മെയിൻ മെനു വേണമെങ്കിൽ ഞാനൊരു പുതിയ പേജ് മെയിൻ മെനു ആക്കുകയാണെന്ന് വിചാരിക്കാം. ഒരു ആഡ് പേജ് എന്നുള്ള ഓപ്ഷൻ പ്രസ് ചെയ്തു, ടെസ്റ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്തു. ഇനി ഞാനിതൊരു മെയിൻ മെനു ആക്കിയാണ്. അപ്പോൾ ഈ ടെക്സ്റ്റ് എന്നുള്ളത് ഇവിടെ പ്രത്യക്ഷപ്പെട്ടു. ഇനി ഇതൊരു ഇവിടെ നമ്മൾ വെബ്സൈറ്റ് തുറക്കുമ്പോൾ തന്നെ ഈ പേജ് ഈ നെയിം ഇവിടെ കാണാം. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ആ പേജിലേക്ക് പോകും. അപ്പോൾ ഞാനൊരു ഇവിടെ ക്രിയേറ്റ് ചെയ്യുന്ന ആഡ് പേജ് എന്നുള്ള ക്രിയേറ്റ് ചെയ്യുന്ന ഹെഡിങ് ഇവിടെ വരുന്നതോടൊപ്പം ഒരു പേജും ക്രിയേറ്റ് ആയിട്ടുണ്ട്, ബ്ലാങ്ക് പേജ്. ഇനി പേജ് മാറണമെങ്കിൽ, ഹോമിലേക്ക് പോകണമെങ്കിൽ നമ്മൾ ഇവിടെ ഒന്ന് വരണം, ഹോം പ്രസ് ചെയ്യുക, ഹോമിലേക്ക് പോയി. ഇനി ഏതെങ്കിലും പേജിലേക്ക് ഞാൻ എത്ര പേജുകൾ അവിടെ ആഡ് ചെയ്താലും ആ പേജുകളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് സെലക്ട് ചെയ്യാം. ആ പേജ് ഫുള്ളായിട്ട് കാണണമെങ്കിൽ മാനേജ് മെനുവിൽ ഏകദേശം മെനു എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് മനസ്സിലായി കാണുമല്ലോ. അതുപോലെ തന്നെ നമുക്ക് ഈ മെനു ഹൈഡ് ചെയ്തിടാനുള്ള പ്രൊവിഷനുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു ടീച്ചർ നമ്മളിവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യണം. ഒരു ടീച്ചറിൻ്റെ പേരും അതുപോലെ തന്നെ ഫോട്ടോയുമാണ് നമ്മളൊരു പേജിൽ സെറ്റ് ചെയ്യുന്നത് വിചാരിക്കുക. ആ ടീച്ചറിനെ കുറിച്ചുള്ള മുഴുവൻ ഡീറ്റെയിൽസും നമുക്ക് അവിടെ കാണിക്കണമെന്ന് നിർബന്ധമില്ല. അതേസമയം അത് കാണാൻ താല്പര്യമുള്ള ആളുകൾക്ക് അവിടെ വ്യൂ മോർ എന്നൊരു ബട്ടൺ വല്ലതും ആഡ് ചെയ്ത് നമുക്ക് ഒരു ബട്ടൺ അവിടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് ക്ലിക്ക് ചെയ്യാൻ ഒരു ഓപ്ഷൻ നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ആ ടീച്ചറിനെ കുറിച്ചുള്ള എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻസ് അതുപോലെ തന്നെ ടീച്ചറിൻ്റെ ബയോഡേറ്റ കാര്യങ്ങൾ, നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന എല്ലാ കാര്യങ്ങളും നമുക്കവിടെ ടൈപ്പ് ചെയ്യാം, എഴുതി വയ്ക്കാം. പക്ഷേ ഈ ആ പേജ് എപ്പോഴും വിസിബിളായിട്ട് നമുക്ക് കാണണമെന്ന് നിർബന്ധമില്ല, കാരണം അങ്ങനെ കാണിക്കേണ്ട ആവശ്യമില്ല. ആവശ്യമുള്ളവർ ക്ലിക്ക് ചെയ്താൽ മതി. അത് നമ്മൾ ഇവിടെ മെയിൻ മെനുവിലോ അതുപോലെ തന്നെ സബ് മെനുവിലോ കൊടുക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒന്നും ആ ടീച്ചറിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് വരേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ ഡീറ്റെയിൽസ് നമ്മളൊരു സ്ഥലത്ത് ആഡ് ചെയ്യണം. അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഫോർ എക്സാമ്പിൾ, ഒരു പുതിയ പേജ് എടുക്കുകയാണ്. ടീച്ചറിൻ്റെ പേര് വെറുതെ സോണി എന്നാണെന്ന് വിചാരിക്കാം. ഡൺ പ്രസ് ചെയ്തു. ആ പേര് നമ്മളിവിടെ കാണും. സോണി എന്ന് പറയുന്ന സാറിൻ്റെ പേര് നമ്മളിവിടെ കാണും. അത് നമ്മൾ ഹൈഡ് ചെയ്യാൻ പോവാം. ഇനി ആ പേര് അവിടെ ഇല്ല, പക്ഷെ ഇങ്ങനൊരു പേജ് നിലനിൽക്കുന്നുണ്ട്. ഇത് ഈ സൈറ്റ് മാനേജ് ചെയ്യുന്ന ആൾക്ക് മാത്രമേ കാണാൻ സാധിക്കുള്ളൂ. ഇവിടെ നമ്മൾ ആ ടീച്ചറിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ കൊടുക്കുകയാണെന്ന് വിചാരിക്കുക. അതെങ്ങനെ കൊടുക്കേണ്ടതെന്നൊക്കെ നമുക്ക് കാണാം. ആ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ആ ടീച്ചറിനെ നമ്മളൊരു വേറൊരു പേജിൽ ആ ടീച്ചറിൻ്റെ ഫോട്ടോയും പേരും നമ്മൾ കൊടുക്കും. ആ ടീച്ചറിൻ്റെ വ്യൂ മോർ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇവിടെ ഹൈഡ് ചെയ്ത് കിടക്കുന്ന ഈ പേജിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് റീഡയറക്റ്റ് ചെയ്യും. ആ പേജ് നമുക്ക് പക്ഷേ ഈ മെനുവിലൊന്നും നോക്കിയാൽ കാണുകയില്ല. അതേസമയം ഇങ്ങനൊരു പേജ് ഹൈഡായിട്ട് കിടപ്പുണ്ട്. ആ നമ്മൾ മോർ ഡീറ്റെയിൽസ് ടീച്ചറിനെ കുറിച്ച് കാണാൻ ഉദ്ദേശിക്കുന്ന ആ ഭാഗം ക്ലിക്ക് ചെയ്യുന്നവർക്ക് മാത്രമേ ആ പേജിലേക്ക് പോവുകയുള്ളൂ. അതേസമയം ആ പേജുകളൊന്നും ഈ മെനുവിൻ്റെ ഭാഗമായിട്ട് കിടക്കുകയില്ല. അപ്പോൾ ഈ മെനുവിൽ നിന്ന് ഹൈഡ് ചെയ്യാൻ വേണ്ടിയാണ് ഈ ഹൈഡ് എന്നുള്ള ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊരു 1000 ടീച്ചേഴ്സ് ഉണ്ടെന്ന് വിചാരിക്കുക. 1000 ടീച്ചേഴ്സിൻ്റെ പേജ് നമ്മൾ ശരിക്കും ക്രിയേറ്റ് ചെയ്യണം, എന്നിട്ട് ഹൈഡ് ചെയ്തിരുന്നു. അപ്പോൾ അതാകുമ്പോൾ നമ്മൾ കൊടുക്കുന്ന മിനിമം ഫോട്ടോയും പേരിൻ്റെയും ഡീറ്റെയിൽസിന് ശേഷം കൊടുക്കുന്ന ഏതെങ്കിലും ഒരു ബട്ടണെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ പറയുന്ന ടീച്ചറിൻ്റെ പേജിലേക്ക് റീഡയറക്റ്റ് ചെയ്യപ്പെടും. അതിനുവേണ്ടിയാണ് ഈ ഹൈഡ് ഓപ്ഷൻ. അത് മെയിൻ മെനുവിൽ നിന്ന് ഹൈഡ് ചെയ്യാൻ വേണ്ടി മാത്രമുള്ള ഒരു കാര്യമാണ്. ഇത്രയും ഉള്ളൂ ഈ മെനു മാനേജ് ചെയ്യുന്ന കാര്യങ്ങൾ. അടുത്തതായിട്ട് നമുക്ക് ഇവിടെ ഉള്ളത് ബാക്ക്ഗ്രൗണ്ടാണ്.
നമുക്ക് കുറേയധികം ബാക്ക്ഗ്രൗണ്ടിൻ്റെ ടെംപ്ലേറ്റുകളുണ്ട്. വേണമെങ്കിൽ സാധാരണ ബാക്ക്ഗ്രൗണ്ട് വൈറ്റ് ആണ് ഇടാറ്, അത് വേണം നിർബന്ധമില്ല. അത് കളർ ഓപ്ഷൻ എടുത്തിട്ട് വൈറ്റ് ആണ് ഡിഫോൾട്ടായിട്ട് കൊടുക്കുന്നത്. അത് വേണമെങ്കിൽ എനിക്ക് മാറ്റാം. മൊത്തം സൈറ്റിൻ്റെ ബാക്ക്ഗ്രൗണ്ട്, അതിൻ്റെ മുകളിലേക്ക് നമുക്ക് വേണമെങ്കിൽ ഇമേജുകൾ ആഡ് ചെയ്യാം, ടെക്സ്റ്റ് ആഡ് ചെയ്യാം, എന്ത് വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ തൽക്കാലം വൈറ്റ് ആണ് കിടക്കുന്നത്. ഇനി നമുക്ക് വേണമെങ്കിൽ അതൊരു ഇമേജായിട്ട് സെറ്റ് ചെയ്യാം. ഇമേജ് എന്നുള്ള ഓപ്ഷൻ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിലേതെങ്കിലും നമുക്ക് വേണമെങ്കിൽ നമ്മുടെ കമ്പ്യൂട്ടറിൽ കിടക്കുന്ന ഒരു ഇമേജ് അപ്ലോഡ് ചെയ്യാം. അപ്ലോഡ് മീഡിയ എന്നുള്ള ഓപ്ഷൻ പ്രസ് ചെയ്ത് കമ്പ്യൂട്ടറിൽ നമുക്ക് അപ്ലോഡ് ചെയ്യാം. ഇല്ലെങ്കിൽ നമുക്ക് വിക്സിൽ നിന്ന് അവൈലബിൾ ആയിട്ടുള്ളത് എടുക്കാം. ഫേസ്ബുക്കിൽ നിന്നോ എവിടെയെങ്കിലും ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൊക്കെ ലഭിക്കുന്ന ഇമേജുകൾ വേണമെങ്കിൽ, ബാക്ക്ഗ്രൗണ്ടുകൾ വേണമെങ്കിൽ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ വീഡിയോ വേണമെങ്കിലും ഇവിടെ കിടക്കുന്ന വീഡിയോകളുണ്ട്. ബാക്ക്ഗ്രൗണ്ടിൽ എപ്പോഴും പ്ലേ ചെയ്യുന്ന വീഡിയോ ആയിട്ട് നമുക്ക് ഇവിടെ കിടക്കുന്നത് തന്നെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് നേരത്തെ കണ്ട ഓപ്ഷൻ പോലെ തന്നെ നമ്മുടെ കമ്പ്യൂട്ടറിൽ കിടക്കുന്നത് ഇതിലേക്ക് അപ്ലോഡ് ചെയ്തിടാം. ഇതാണ് ബാക്ക്ഗ്രൗണ്ട്. അടുത്ത ഓപ്ഷനാണ് വളരെ പ്രധാനപ്പെട്ട ഓപ്ഷൻ. നമുക്ക് ഈ സൈറ്റിലേക്ക് എന്തെങ്കിലും ആഡ് ചെയ്യണമെങ്കിൽ ഈ പ്ലസ് എന്നുള്ള ഓപ്ഷൻ പ്രസ് ചെയ്യണം. ഫോർ എക്സാമ്പിൾ, എനിക്ക് കുറേ കാര്യങ്ങൾ ഇതിൽ ടൈപ്പ് ചെയ്യാനുണ്ട്. ഞാനൊരു പേജ് എടുക്കുകയാണ്. അപ്പോൾ ഏത് പേജാണെന്ന്, ഇപ്പോൾ ഒരു ടീച്ചറിൻ്റെ പേര് നമ്മൾ കൊടുത്തു, ആ ടീച്ചറിൻ്റെ പേരാണ് നമ്മളെടുത്തത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഹോം, ഹോമിൽ എനിക്ക് കുറച്ച് അഡീഷണൽ കാര്യങ്ങൾ ഇൻസേർട്ട് ചെയ്യണമെന്ന് വിചാരിക്കാം. ഇവിടെ എനിക്കൊരു ടെക്സ്റ്റ് എഴുതണം. അതിന് ഈ പ്ലസ്സിൽ തന്നെ പോവുക, ടെക്സ്റ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇതിലിഷ്ടമുള്ള ഏതെങ്കിലും ഒരു ഫോണ്ട് സെലക്ട് ചെയ്യുക. അത് നമുക്ക് പിന്നീട് വേണം മാറ്റാം. അപ്പോഴാണ് നമുക്കിവിടെ ടെക്സ്റ്റ് ആഡ് ചെയ്യാനുള്ള പ്രൊവിഷൻ വരുന്നത്. ഇനി നമുക്ക് ആഡ് ചെയ്യാം ഹലോ, എന്ത് വേണമെങ്കിലും ആഡ് ചെയ്യാം. ആ ടെക്സ്റ്റ് ആഡ് ചെയ്യുമ്പോൾ അതിൻ്റെ ബന്ധപ്പെട്ടുള്ള എല്ലാ അതുമായിട്ടുള്ള എല്ലാ ഓപ്ഷൻസും ഇവിടെ വരും. അലൈൻമെൻറ്റ് കാര്യങ്ങൾ, ബുള്ളറ്റ് പോയിൻ്റ്സ്, കളറുകൾ ചേഞ്ച് ചെയ്യാം, അതുപോലെ തന്നെ അതിൻ്റെ ഹൈലൈറ്റ് ചെയ്യാം, അതുപോലെ തന്നെ എഫക്റ്റുകൾ നമുക്ക് വേണമെങ്കിൽ കൊടുക്കാം. മറ്റൊരു പ്രധാനപ്പെട്ട ഓപ്ഷൻ ഉള്ളത് അതിൽ ഒരു ലിങ്ക് ആഡ് ചെയ്യാം എന്നുള്ളതാണ്. അത് ഒരു ലിങ്ക് ആഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ, ഈ ഒരു ടെക്സ്റ്റിൽ നമ്മൾ മൗസ് കൊണ്ടുപോയി വയ്ക്കുമ്പോൾ, പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മൗസ് കൊണ്ടുപോയി വയ്ക്കുമ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഫോർ എക്സാമ്പിൾ മോർ ഡീറ്റെയിൽസ് അല്ലെങ്കിൽ വ്യൂ മോർ എന്ന് നമ്മളിങ്ങനെ ഒരു ടെക്സ്റ്റിൻ്റെ ബാക്കിയായിട്ട് നമ്മൾ കൊടുക്കുകയെന്ന് വിചാരിക്കുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അകത്ത് ഏതെങ്കിലും ഒരു പേജിലേക്ക് നമുക്ക് കാണണം. അങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ് ഈ ലിങ്ക് എന്ന് പറയുന്ന ഓപ്ഷൻ. ലിങ്ക് ഇനി വേണമെങ്കിൽ ഇതിൻ്റെ അകത്തുള്ള പേജുകളിലേക്ക്, നമ്മൾ ഹൈഡ് ചെയ്തിട്ടിരിക്കുന്ന ഏതെങ്കിലും പേജുകളിലേക്ക്, ഫോർ എക്സാമ്പിൾ ഒരു ടീച്ചറിൻ്റെ ഫോട്ടോ ഇവിടെ കൊടുത്തു, ആ ടീച്ചറിനെ കുറിച്ചുള്ള മോർ ഡീറ്റെയിൽസ് നമുക്ക് കിട്ടണമെങ്കിൽ നമ്മളിങ്ങനെ ലിങ്ക് കൊടുക്കുക. അതിനുശേഷം ആ ടീച്ചറിൻ്റെ ഹൈഡ് ചെയ്ത് കിടക്കുന്ന എല്ലാ ഹൈഡ് ചെയ്ത പേജുകളും ഇവിടെ കാണാൻ പറ്റും. ആ ഹൈഡ് ചെയ്ത പേജുകളിലേക്ക് നമ്മൾ സെറ്റ് ചെയ്യുക, ഓക്കെ അടിക്കുക. പിന്നീട് നമ്മൾ ഇതിലേക്ക് വരുമ്പോൾ എൻ്റെ പ്രിവ്യൂ എടുത്ത് നോക്കുമ്പോൾ കാണാം, നമുക്ക് ഇത് എങ്ങനെയാണ് സൈറ്റ് പബ്ലിഷ് ചെയ്യുമ്പോൾ വരുന്നതെന്നാണ് ഈ പ്രിവ്യൂ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. അത് നമുക്ക് ക്ലിക്ക് ചെയ്യാനുള്ള പ്രൊവിഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ആ സോണി എന്നുള്ള പേരിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് ഹൈഡ് ചെയ്ത് കിടക്കുന്ന പേജിലേക്ക് പോകും. അവിടെ നമ്മൾ ആഡ് ചെയ്തിട്ടില്ല, പേജിലേക്ക് പോകും. ഇനി നമുക്ക് എഡിറ്ററിലേക്ക് തന്നെ തിരിച്ചു വരാം, ബാക്ക് ടു എഡിറ്റർ. ഇതാണ് ലിങ്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്ക് വീണ്ടും ഹോം പേജിലേക്ക് ഒന്ന് തിരിച്ചു പോവാം. ഇനി എനിക്ക് ഈ ഇമേജ് മാറ്റണമെങ്കിൽ, അല്ലെങ്കിൽ എനിക്കൊരു അഡീഷണൽ ഇമേജ് ഇവിടെ ആഡ് ചെയ്യണമെന്ന് വിചാരിക്കും, അല്ലെങ്കിൽ എനിക്കിവിടെ സ്ലൈഡ് ചെയ്ത് പോകുന്ന കുറച്ച് കാര്യങ്ങൾ, ഇപ്പോൾ കുറേ ഫോട്ടോസ് വീഡിയോസൊക്കെ ആഡ് ചെയ്യണമെങ്കിൽ അതും ഈ പ്ലസ് തന്നെയാണ് പ്രസ് ചെയ്യേണ്ടത്. ഇപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഒരു ഇമേജ് ആഡ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. നമുക്ക് വേണമെങ്കിൽ നമ്മുടെ കമ്പ്യൂട്ടറിൽ നിന്ന് തന്നെ നമ്മൾ ആഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഇമേജുകൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. ഉദാഹരണത്തിന് നമുക്കൊരു ഒരു ചെറിയൊരു ഉദാഹരണം നോക്കാം. ഒരു ഫോട്ടോ ഞാനിതിലേക്ക് ആഡ് ചെയ്യുകയാണ്. അതൊരു വലിയ ഫോട്ടോയാണ്. ഓക്കെ, അത് ആഡ് ചെയ്യാൻ കുറച്ച് സമയമെടുക്കുമെന്ന് തോന്നുന്നു, കാരണം അത് വലിയൊരു ഫയലാണ്. ഞാനൊരു ചെറിയ ഫോട്ടോ അല്ലെങ്കിൽ ചെറിയ ലോഗോ ആഡ് ചെയ്യുകയാണ്. ഇവിടെ ആഡായി. ഈ ഇത് സെലക്ട് ചെയ്ത ശേഷം ആഡ് ടു പേജ് എന്നുള്ള ഓപ്ഷൻ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ലോഗോ എനിക്കിവിടെ കിട്ടും. ഇവിടെ ഈ പേജിൻ്റെ ഭാഗമായി. അതെനിക്ക് റീസൈസ് ചെയ്യാം, ഏത് പൊസിഷനിൽ വേണമെങ്കിലും കൊണ്ടുപോയി വയ്ക്കാം, അറേഞ്ച് ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇനി ഇതിലും നമുക്ക് വേണമെങ്കിൽ ലിങ്ക് കൊടുക്കാം. ഫോർ എക്സാമ്പിൾ ഇതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ വേറൊരു പേജിലേക്ക് പോകണമെങ്കിൽ നമുക്കിവിടെ
ലിങ്ക് എന്നുള്ള ഓപ്ഷൻ പ്രസ് ചെയ്ത ശേഷം ഏത് പേജിലേക്കാണ് പോകേണ്ടത് നമുക്ക് സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു ബുക്കോ അല്ലെങ്കിൽ ഒരു കോളേജ് മാഗസിനോ സ്കൂൾ മാഗസിനോ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കതൊരു പി ഡി എഫ് ആയിട്ട് ഇവിടെ അപ്ലോഡ് ചെയ്യാം. ഫയൽ ചൂസ് ചെയ്ത് അപ്ലോഡ് ചെയ്യാം. അതാകുമ്പോൾ ഇതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ആ അപ്ലോഡ് ചെയ്യപ്പെട്ട മാഗസിനിലേക്ക് പോകും. ആ പി ഡി എഫ് ഫയൽ ഓപ്പൺ ആയിട്ട് വരും. അത് വേണേൽ അവർക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കുകയോ വായിക്കുകയോ ഒക്കെ ചെയ്യാം. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് എഡിറ്റിംഗ് ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് ഈ സെറ്റിങ്സിൽ കുറേ വേണമെങ്കിൽ ഇവിടെ ലിങ്ക് ഇങ്ങനെ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ കുറച്ച് അഡ്ജസ്റ്റ്മെൻറ്റ്സുകളൊക്കെ വരുത്താം. അതുപോലെ തന്നെ ഡിസൈനിൽ നമുക്ക് കുറച്ച് ഫ്രെയിമുകളൊക്കെ ആഡ് ചെയ്യാൻ, കളറുകൾ കാര്യങ്ങളല്ല, അത് വേണമെങ്കിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം. അതിൻ്റെ അകത്ത് നമുക്ക് തന്നെ മാനുവലായിട്ട് ഷാഡോ കൊടുക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഇത്രയും ഈ ഇമേജ് നമുക്ക് ക്രോപ്പ് ചെയ്യണമെങ്കിൽ അതിനുള്ള പ്രൊവിഷനുണ്ട്. നമുക്ക് ഇത്രയും ഭാഗങ്ങൾ വേണമെങ്കിൽ ക്രോപ്പ് ചെയ്യാനുള്ള പ്രൊവിഷനുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ കുറേ ഓപ്ഷൻസൊക്കെ ഇവിടെ വരും. അങ്ങനെയുള്ള കുറച്ച് ആനിമേഷൻസ് വേണമെങ്കിൽ കൊടുക്കാം. ഫോർ എക്സാമ്പിൾ നമ്മളെ പേജ് ഓപ്പൺ ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ കാണാൻ, ഫോർ ഇപ്പോൾ നമ്മളെ പ്രിവ്യൂ എടുത്ത് നോക്കുമ്പോൾ കാണാം കേട്ടോ. ഇങ്ങനെയുള്ള ആനിമേഷൻസ് ഒക്കെ കൊടുക്കണമെങ്കിൽ നമുക്ക് ഈ ഇമേജ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ കുറേ ആനിമേഷൻസ് വരും. അതുപോലെ തന്നെ മറ്റേതെങ്കിലും നേരത്തെ പറഞ്ഞതുപോലെ മറ്റേതെങ്കിലും പേജുകളിലേക്ക് പോകണമെങ്കിലൊക്കെ ലിങ്ക് ചെയ്യാവുന്നതാണ്. ഇനി ആഡ് ഓപ്ഷനിലുള്ളത് ബട്ടൺസ് ആണ്. നമുക്ക് കുറേ ബട്ടൺസ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ ഇവിടെ കോൾ അസ് എന്നുള്ള ഓപ്ഷൻ നമുക്ക് ബട്ടൺ കൊടുക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ആ ഫോൺ നമ്പർ വിസിബിൾ ആകാനുള്ളത് കൊടുക്കാം. അതെങ്ങനെയാണെന്നുള്ളത് നമ്മൾ കണ്ടതാണ്, എങ്ങനെയാണ് ലിങ്ക് ചെയ്യുന്നത് എന്നുള്ളത്. അല്ലെങ്കിൽ ഇത് ഈ ഹെഡിങ്സ് നമുക്ക് വേണമെങ്കിൽ എഡിറ്റ് ചെയ്യാം. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഗോ എന്നുള്ള ഓപ്ഷനിൽ എനിക്ക് വേണമെങ്കിൽ ടെക്സ്റ്റ് മാറ്റാം. ഡബിൾ ക്ലിക്ക് ചെയ്താൽ മതി. ഗോ എന്നുള്ളതിന് പകരം മോർ എന്നുള്ളതാക്കുകയെന്ന് വിചാരിക്കാം. അവിടെ വേണമെങ്കിൽ നമ്മൾ നേരത്തെ കണ്ടതുപോലെ തന്നെ നമുക്ക് ഈ ലിങ്ക് സെറ്റ് ചെയ്യാം. അത് രീതിയിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അപ്പോൾ അത് വേറൊരു സെപ്പറേറ്റ് പേജിലേക്കോ ഡോക്യുമെൻറ്റിലേക്കോ ഒക്കെ പോകാനോ അല്ലെങ്കിൽ വേറെ വെബ്സൈറ്റിലേക്ക് നമുക്ക് റീഡയറക്റ്റ് ചെയ്യാനോ ഒക്കെ നമുക്ക് സാധിക്കും. അത് വേറൊരു വെബ്സൈറ്റിലേക്ക് റീഡയറക്റ്റ് ചെയ്യണമെങ്കിൽ വെബ് അഡ്രസ് എന്നുള്ള ഓപ്ഷൻ പ്രസ് ചെയ്യുക, ആ വെബ്സൈറ്റിൻ്റെ യു ആർ എൽ കൊടുക്കുക. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ആ വെബ്സൈറ്റിലേക്ക് ഡയറക്റ്റ് ചെയ്യപ്പെടും. ഇനിയുള്ളത് ഗ്യാലറിയാണ്. ഇതിൻ്റെ അകത്ത് ഫോട്ടോ ഗ്യാലറികൾ നമുക്കിതിലേക്ക് ഇൻസേർട്ട് ചെയ്തിട്ട് നമുക്ക് തന്നെ ഫോട്ടോസ് മാനുവലായിട്ട് അപ്ലോഡ് ചെയ്യാം. പിന്നെ ഇതുപോലെ തന്നെ കുറേ ഷെയ്പ്സ് ഉണ്ട്. അതും നമുക്ക് ആവശ്യാനുസരണം ആഡ് ചെയ്യാം. അതിലേക്ക് വേണമെങ്കിൽ ലിങ്ക് സെറ്റ് ചെയ്യാം. ഇൻട്രാക്റ്റീവ് എന്നുള്ളതിൻ്റെ അകത്താണ് നമ്മൾ സാധാരണ ഹോം പേജുകളിലൊക്കെ സെറ്റ് ചെയ്ത് കണ്ടിട്ടുള്ള ഡൈനാമിക് ആയിട്ടുള്ള കുറേ ഡിസൈൻസ്. ഇതിപ്പോൾ ഇവിടെയാണ് വന്ന് കിടക്കുന്നത്. നമുക്കത് മുകളിലേക്ക് മാറ്റാം. ഇതിന് താഴെ കിടക്കുന്ന ഇമേജുകൾ വേണമെങ്കിൽ നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാം. ഇപ്പോഴത്തെ ഡിലീറ്റ് ബട്ടൺ പ്രസ് ചെയ്താൽ മതിയാവും. ഇനി നമുക്ക് ഇൻട്രാക്റ്റീവ് ആക്കാൻ വേണ്ടി നമ്മളൊരു ഇൻട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ടെംപ്ലേറ്റ് ഇവിടെ വെച്ചു. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് കുറേ അധികം കുറേ ഇമേജുകൾ ഉണ്ട്, കുറേ സ്ലൈഡുകളുണ്ട്. അത് വേണം, ഇതിൻ്റെ അകത്ത് മൂന്ന് സ്ലൈഡുകളുണ്ട്. ഈ പടങ്ങൾ വേണമെങ്കിൽ നമുക്ക് മാറ്റാം. അത് ഈ മാനേജ് സ്ലൈഡ്സ് എന്നുള്ള ഓപ്ഷനിൽ പ്രസ് ചെയ്യുമ്പോൾ, അല്ല ചേഞ്ച് ബാക്ക്ഗ്രൗണ്ട് സ്ലൈഡ് ബാക്ക്ഗ്രൗണ്ട് എന്നുള്ള ഓപ്ഷനിൽ പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് വേണമെങ്കിൽ നമുക്ക് സ്വന്തമായിട്ടൊരു ഇമേജ്, നമ്മളിപ്പോൾ സ്കൂളോ കോളേജോ ഒക്കെ ആണെങ്കിൽ അതിൻ്റെ ഇമേജ് വേണമെങ്കിൽ നമുക്ക് അപ്ലോഡ് ചെയ്യാം. നമ്മളെങ്ങനെയാണ് അപ്ലോഡ് ചെയ്യുന്നത് കണ്ടതാണ്. അപ്പോൾ ആ ഇമേജ് ഈ കാണുന്ന പടത്തിന് പകരം ആ ഇമേജ് ഇവിടെ സെറ്റാകും. അതുപോലെ തന്നെ നമുക്കൊരു കളറാണ് ആഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ, പ്രത്യേകിച്ചൊന്നും ഇമേജുകളൊന്നും ആവശ്യമില്ല, കളറാണ് ചെയ്യുന്നതെങ്കിൽ അത് ചെയ്യാം. അതുപോലെ തന്നെ വീഡിയോ ആണ് അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അങ്ങനെ ചെയ്യാം. അത് ഇവിടെ സ്ലൈഡായിട്ട് കിടക്കും. ഇനി രണ്ടാമത്തെ സ്ലൈഡ് വേണമെങ്കിൽ നമുക്ക് സെലക്ട് ചെയ്യാം. അതും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്ലൈഡ് മാറ്റാം. മൂന്നാമത്തതും ചെയ്യാം. ഇനി നമുക്ക് വേറെ കുറച്ച് സ്ലൈഡ് കൂടെ ആഡ് ചെയ്യാനുണ്ടെങ്കിൽ ഇവിടെ മാനേജ് സ്ലൈഡ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ നമുക്ക് ആഡ് ന്യൂ സ്ലൈഡിൽ കൊടുക്കാം. അപ്പോൾ നമുക്ക് അഡീഷണൽ ആയിട്ടുള്ള സ്ലൈഡുകൾ എത്ര വേണമെങ്കിലും നമുക്ക് ആഡ് ചെയ്യാം, ഫോട്ടോസ് സെറ്റ് ചെയ്യാം. അത് അതിൻ്റെ പ്രിവ്യൂ നോക്കുമ്പോൾ, അത് പബ്ലിഷ് ചെയ്യുമ്പോൾ വളരെ മനോഹരമായ രീതിയിൽ അത് ഇങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. വേണേൽ മാനുവലായിട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. ഇനി ഇതിൻ്റെ ട്രാൻസിഷനും വേണമെങ്കിൽ മാറ്റാം അതിൻ്റെ സെറ്റിങ്സിൽ. അതുപോലെ തന്നെ ഒരുപാട് ഇൻട്രാക്റ്റീവ് ആയിട്ടുള്ള, ഇപ്പോൾ ഡെക്കറേറ്റീവ് എന്നുള്ള ഓപ്ഷൻ പ്രസ് ചെയ്യുമ്പോൾ ഒരുപാട്
അല്ല ഇൻട്രാക്റ്റീവ് എന്നുള്ള ഓപ്ഷൻ നോക്കുമ്പോൾ ഒരുപാട് അങ്ങനെയുള്ള ഡിസൈൻസ് ഇവിടെ കാണാം. അതിലേത് വേണമെങ്കിലും എടുത്തിടാം, അത് എന്ത് വേണമെങ്കിലും മാനിപ്പുലേഷൻ വരുത്താം, എന്ത് വേണമെങ്കിലും ചേഞ്ചസ് വരുത്താം. അതുപോലെ ബോക്സ്, നമുക്ക് എന്തെങ്കിലും ഒരു ഇതുപോലെ ഇവിടെ ഇതൊരു ബോക്സാണ്, ഇതുപോലൊരു ബോക്സിൽ നമുക്കിങ്ങനെ വരച്ച് ടെക്സ്റ്റൊക്കെ ആഡ് ചെയ്യണമെങ്കിൽ നമുക്കിവിടെ ബോക്സ് എന്നുള്ള ഓപ്ഷനിൽ ഏതെങ്കിലും ഒരു ബോക്സ് ഇടുക, അത് അതിൻ്റെ വലിപ്പം കൂട്ടുക കുറയ്ക്കുക ഒക്കെ നമുക്ക് ചെയ്യാം. അത് ടെക്സ്റ്റ് ബിഹൈൻഡ് വേണോ ഫോർവേഡ് വേണോ എന്നുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഇവിടെ സെറ്റ് ചെയ്യാവുന്നതാണ്. റൈറ്റ് ക്ലിക്ക് ചെയ്താൽ മതിയാവും. അതുപോലെ തന്നെ കോപ്പി പേസ്റ്റ് കാര്യങ്ങളെല്ലാം ഇതിൻ്റെ റൈറ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ ലഭിക്കും. അതാണ് ബോക്സ്. പിന്നീടുള്ള സ്ട്രിപ്പ്, അതും എന്തെങ്കിലുമൊക്കെ ഇവിടെ കാണുന്ന ടെംപ്ലേറ്റിൽ നമുക്കിവിടെ സൈറ്റിലേക്ക് ആഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്കിത് ആഡ് ചെയ്യാം. അതിൻ്റെ ടെക്സ്റ്റ് എഡിറ്റ് ചെയ്യാം, ഇമേജൊക്കെ ചേഞ്ച് ചെയ്യാം, ഇൻട്രാക്റ്റീവ് ആക്കാം. അതുപോലെയുള്ള കാര്യങ്ങളാണ് ഈ ഇനി കാണുന്ന കാര്യങ്ങൾ. അതുപോലെ തന്നെ യൂട്യൂബിൻ്റെ ഒരു വീഡിയോ ലിങ്ക് ആഡ് ചെയ്യണമെങ്കിൽ അതൊരു ബോക്സായിട്ട് അവിടെ വരും. നമ്മളിപ്പോൾ കോളേജിൻ്റെ ആണെങ്കിൽ അല്ലെ സ്കൂളിൻ്റെ ആണെങ്കിൽ ഒരു ക്യാമ്പസ് വീഡിയോ ഒക്കെ കൊടുക്കണമെങ്കിൽ ഈ യൂട്യൂബ് ആഡ് ചെയ്ത ശേഷം നമുക്കതിൻ്റെ സെറ്റിങ്സിൽ ഇവിടെ നമ്മുടെ യൂട്യൂബ് വീഡിയോയുടെ യു ആർ എൽ ആഡ് ചെയ്താൽ മതി. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അതിൽ നമ്മൾ തമ്പനയിലായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന ഇമേജ് വരും. ഈ പടം മാറി അതിനുശേഷം നമ്മളെ സെറ്റ് ചെയ്തിരിക്കുന്ന വീഡിയോയുടെ തമ്പനയിൽ ഇമേജ് ഇവിടെ വരും. അത് നല്ല രീതിയിലൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഫേസ്ബുക്ക്, വിമിയോ അല്ലെങ്കിൽ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നമുക്കൊരു വീഡിയോ അപ്ലോഡ് ചെയ്യണമെങ്കിൽ, മറ്റ് പ്ലാറ്റ്ഫോമുകളുടെ സപ്പോർട്ട് ഇല്ലാതെ ചെയ്യണമെങ്കിലും അങ്ങനെ ചെയ്യാം. അതുപോലെ തന്നെ ഒരു വീഡിയോ ഗ്യാലറി പോലെ സെറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ഇത് ഏതെങ്കിലും ഓർഡർ സെലക്ട് ചെയ്ത ശേഷം പല പല വീഡിയോസും സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മളീ കാണുന്ന ടോപ്പിൽ കാണുന്ന മെനുവിൻ്റെ പല പല ഡിസൈൻസ് ഉണ്ട് ഇവിടെ. അത് ഇഷ്ടമുള്ളത് നമുക്ക് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ മെനുവിൻ്റെ ഡിസൈൻസ് നമുക്കിവിടെ മാറ്റിയെടുക്കാം. പിന്നെ ഇത് കാണുന്ന സോഷ്യൽ മീഡിയ സൈറ്റുകളുടെ ലിങ്കാണ്. അതിൽ ഏതൊക്കെയാണ് വേണ്ടതെന്നുള്ളത് അതിൻ്റെ ഐക്കൺസ് ക്ലിക്ക് ചെയ്ത് ഇവിടെ ഇൻസേർട്ട് ചെയ്തിട്ട് അത് എങ്ങനെ വേണമെങ്കിലും ആനിമേഷൻ കൊടുത്ത് ഇൻട്രാക്റ്റീവ് ആക്കാം. നമ്മുടെ പേജുകളുടെ യു ആർ എൽ കൊടുത്ത് അതിലേക്ക് സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്കൊരു വളരെ ഈസി ആയിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു പേജിൽ കോണ്ടാക്ട് ഫോമുകൾ സെറ്റ് ചെയ്യാം. അതായത് ഈ സൈറ്റ് വിസിറ്റ് ചെയ്യുന്ന ആൾക്ക് അവരുടെ പേരും അഡ്രസ്സും അവരുടെ എന്തെങ്കിലും കാര്യങ്ങൾ എൻക്വയറി ഉണ്ടെങ്കിൽ അവർക്കത് ഇവിടെ നിന്ന് തന്നെ സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മെയിലിലേക്ക് അയച്ചു വരും. അതിനുള്ള ഫോം സെറ്റിങ്സ് ഇവിടെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇവിടെ ഏത് ഇമെയിലിലേക്കാണ് വരേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഈ ബോക്സുകൾ ഏതൊക്കെ വേണം എന്ന് നമുക്ക് തീരുമാനിക്കാം. ഇതിൻ്റെ ഇങ്ങനെയുള്ള കുറേയധികം ഡിസൈൻസ് ഉണ്ട് ഇവിടെ. അതിലേത് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്ത് ഏത് പേജിൽ വേണമെങ്കിലും, ഞാനിപ്പോൾ എല്ലാം ഹോം പേജിലാണ് കാണിച്ചത്, എനിക്ക് വേറെ ഏത് പേജ് വേണമെങ്കിലും പോയി നമുക്ക് എനിക്കവിടെ സെറ്റ് ചെയ്യാം. ഇല്ലെങ്കിൽ അഡീഷണൽ പേജ് ആഡ് ചെയ്യണമെങ്കിൽ നമ്മൾ ഈ മെനു പ്രസ് ചെയ്ത് മാനേജ് മെനുവിൽ നമുക്ക് അഡീഷണൽ പേജ് ആഡ് ചെയ്ത് അതിൻ്റെ അകത്തും നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. പിന്നീട് കോഡിംഗ് അറിയാവുന്നവർക്കൊക്കെ സ്ക്രോളിംഗ് വീഡിയോ ഒക്കെ ആഡ് ചെയ്യാൻ ഈ വക എച്ച് ഡി എം എൽ ഫ്രെയിം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇത് കോഡിംഗ് അറിയാവുന്നവർക്ക് ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ബ്ലോഗ് വേണമെങ്കിൽ ഇതിൽ ആഡ് ചെയ്യാം. വിക്സ് തന്നെ പ്രൊവൈഡ് ചെയ്യുന്ന ബ്ലോഗ്, അതുപോലെ തന്നെ ബുക്കിങ്സ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള ഇതൊക്കെ കൂടുതൽ ബിസിനസ് പേർപ്പസിന് വേണ്ടിയാണ് ഉപയോഗിക്കാറ്. ഇവൻറ്റ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കുറേ ഈസി ആയിട്ട് രജിസ്റ്റർ ചെയ്യാനുള്ള ടെംപ്ലേറ്റ്സ് എല്ലാം ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ആഡ് ചെയ്യാം. പിന്നീട് ഉള്ള ഇത് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം വളരെ ഈസി ആയിട്ട് മനസ്സിലാക്കാവുന്നുള്ളൂ. പിന്നീട് നമുക്ക് കുറേ ആപ്ലിക്കേഷൻസ് ഉണ്ട്. വിക്സ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ ഈവൻറ്റ് ആപ്ലിക്കേഷൻ, ഒരു ഈവൻറ്റ് കലണ്ടർ നമ്മൾ ഇതിലേക്ക് സെറ്റ് ചെയ്യാമെന്ന് വിചാരിക്കും. പല കലണ്ടറുകളുണ്ട് നമുക്ക്. ഉദാഹരണത്തിന് നമുക്കൊരു ഗൂഗിൾ കലണ്ടർ ഇതിലേക്ക് സെറ്റ് ചെയ്യാം. ഇതിനൊരു പ്രത്യേകത, ഒരു ഇതിനൊരു കുഴപ്പം എന്ന് പറയുന്നത് ഒട്ടുമിക്ക ആപ്ലിക്കേഷൻസും പെയ്ഡാണ്. എന്ന് വെച്ചാൽ അതിന് ഫ്രീ വേർഷൻ ഉണ്ടാവും, പക്ഷേ അത് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും അതിനകത്തുള്ളത്. ഒന്നെങ്കിൽ അവരുടെ പരസ്യം കാണും, എന്തെങ്കിലും ഒരു പേര് കാണും, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഇവൻറ്റുകളാണെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നൊക്കെ ആഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിൻ്റെ പ്രീമിയം പാക്കേജുകൾ നമ്മൾ പർച്ചേസ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ഫ്രീ ഉള്ളതുകൊണ്ട്
ഫ്രീ തന്നെ നമുക്ക് ആവശ്യമുള്ളത് സെലക്ട് ചെയ്തെടുക്കുകയായിരിക്കും ഉചിതം. ഞാൻ പല സൈറ്റുകളിലും ചെയ്യാറുള്ളത് ഗൂഗിൾ കലണ്ടറൊക്കെയാണ് സെലക്ട് ചെയ്യുന്നത്, കാരണം അത് ഫ്രീ ആണ്. അപ്പോൾ ഗൂഗിൾ കലണ്ടർ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ നമുക്കിത് ഇത് കസ്റ്റമൈസ് ചെയ്യണം. നമുക്ക് ഇത് ഇങ്ങനെ കലണ്ടർ കൊടുത്തിട്ട് ഒരു കാര്യമില്ല, നമുക്ക് ഇവൻറ്റുകളാണ് നമുക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് കസ്റ്റമൈസ് ചെയ്യുന്നത് സെറ്റിങ്സ് എടുക്കുക, നമ്മൾ ഏത് അക്കൗണ്ടിലേക്കാണെന്നുള്ളത് കണക്ട് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ഒരു പ്രത്യേകത, നമുക്ക് ഗൂഗിൾ കലണ്ടർ തന്നെ സെപ്പറേറ്റ് ആയിട്ട് കലണ്ടർ ഡോട്ട് ഗൂഗിൾ ഡോട്ട് കോം എന്നുള്ള ആ ടാബ് തുറന്ന് നമുക്ക് അവിടെ അപ്ഡേറ്റ് ചെയ്യുന്ന ഈവൻസ് നമുക്ക് ഇവിടെ കണക്റ്റഡ് ആണ്, അതിവിടെയും അപ്ഡേറ്റ് ആയിക്കോളും. അപ്പോൾ അത് കണക്ട് ചെയ്ത് കൊടുത്തേച്ചാൽ മാത്രം മതി. ഇനി ലേഔട്ടിൽ നമ്മളിപ്പോൾ മന്ത്ലി മുഴുവൻ കാണിക്കേണ്ട ആവശ്യമില്ല, നമ്മൾ അജണ്ട എന്നുള്ള ഓപ്ഷൻ പ്രസ് ചെയ്യുമ്പോൾ നമുക്കിവിടെ വരാൻ നമ്മൾ കൊടുത്തിരിക്കുന്ന ഈവൻസുകൾ മാത്രമേ ഇവിടെ കാണുകയുള്ളൂ, അല്ലാതെ എല്ലാ ഡേറ്റ്സും ഇവിടെ കാണിക്കില്ല. അതുകൊണ്ട് നമുക്ക് വരുന്ന ഈവൻസ് നമുക്കിപ്പോൾ പ്രത്യേകിച്ച് ടെസ്റ്റ് ഇവൻറ്റുകൾ മാത്രമേ കിടപ്പുള്ളൂ. എന്തെങ്കിലും ഇവൻറ്റുകൾ നമ്മൾ മാനുവലായിട്ട് ആഡ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ അക്കൗണ്ടുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ, ഗൂഗിൾ അക്കൗണ്ടുമായിട്ട് കണക്ട് ചെയ്ത് കഴിയുമ്പോൾ ആ ഈവൻസ് തന്നെ ഇവിടെ വന്നുകൊണ്ടിരിക്കും. ആ ഇവൻറ്റ് കഴിഞ്ഞു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അത് മാറിക്കൊണ്ടിരിക്കും, അത് ഡിലീറ്റ് ആയി പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇനി നമുക്ക് ഇത് നമ്മുടെ സൈറ്റിൻ്റെ ഒരു തീം അനുസരിച്ച് നമുക്കിത് കംപ്ലീറ്റ് ഡിസൈൻ മാറ്റാം. നമ്മുടെ ഈ ഫോണ്ടിൻ്റെ കളറുകൾ മാറ്റാം, അതുപോലെ തന്നെ ഈ കാണുന്ന ലൈൻസിൻ്റെ ഒക്കെ കളർ മാറ്റാം, അതുപോലെ തന്നെ സൈസ് കുറയ്ക്കാൻ കൂട്ടാം, നമ്മുടെ ഇതിന് ഡിസൈനുമായിട്ട് മാച്ച് ചെയ്യുന്ന രീതിയിലേക്ക് കലണ്ടർ മാറ്റാം. ഇങ്ങനെ ഇത് ഞാനൊരു ഉദാഹരണം പറഞ്ഞു എന്നേ ഉള്ളൂ. ഇങ്ങനെ നമുക്ക് ഒരുപാട് ആപ്ലിക്കേഷൻസ് ആപ്പ് മാർക്കറ്റിൽ നമുക്ക് ലഭിക്കും, നമുക്ക് ഉപകാരമുള്ള ഒത്തിരി ആപ്ലിക്കേഷൻസ് കിട്ടും. അത് ഓരോരുത്തരുടെ ആവശ്യാനുസരണം ആഡ് ചെയ്യാവുന്നതാണ്. പേയ്മെൻറ്റ് ഓപ്ഷൻസ് പോലും നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. പിന്നീട് ഇതിലെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ അധികം ഇല്ല. കുറേ ടെംപ്ലേറ്റ്സുകളും കാര്യങ്ങളും ബ്ലോഗുകളും അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസൊക്കെ കിടക്കുന്നതാണ്. ഇനി നമുക്ക് സൈറ്റിൻ്റെ കുറേ പൊസിഷൻസൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ്. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഡിഫോൾട്ടായിട്ട് വളരെ മനോഹരമായ രീതിയിൽ സെറ്റ് ആയിക്കൊള്ളും. നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇവിടെ എന്തെങ്കിലുമൊക്കെ മാനുവലായിട്ട് ചെയ്യണമെങ്കിൽ, ഇപ്പോൾ ഡിലീറ്റ് ഏതെങ്കിലും ഒരു ഇത് ഡിലീറ്റ് ചെയ്യിക്കാൽ അത് പോകും. അതിന് നമുക്ക് കീബോർഡിലുള്ള ഡിലീറ്റ് ബട്ടൺ പ്രസ് ചെയ്താലും മതി. അങ്ങനെയുള്ള ടൂൾസൊക്കെയാണ് ഇവിടെ കിടക്കുന്നത്. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുള്ളത്, ഇത് നമ്മൾ ഡിസൈൻ ചെയ്തത് നമ്മളൊരു കമ്പ്യൂട്ടറിന് വേണ്ടിയുള്ളതാണ്. കമ്പ്യൂട്ടറിൽ എങ്ങനെയാണ് വെബ്സൈറ്റ് കാണാൻ പോകുന്നത് എന്നുള്ള ഡിസൈനാണ് നമ്മൾ ചെയ്തത്. ഇതിനൊരു മൊബൈൽ ഡിസൈനുണ്ട്. അത് ഈ ടോപ്പിൽ കാണുന്ന മൊബൈലിൻ്റെ ഐക്കണിലൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ സൈറ്റ് എങ്ങനെയാണ് മൊബൈലിൽ കാണാൻ പോകുന്നതെന്ന് നമുക്ക് കാണാം. ഒരുവിധം മോശമായ രീതി തന്നെയാണ് കാണുന്നത്. അത് നമ്മൾ ഓരോന്നും നമുക്ക് ആവശ്യമുള്ളത്, ഈ സ്ട്രിപ്പൊന്നും ശരിക്കും ഇവിടെ ആവശ്യമില്ല, അത് വേണമെങ്കിൽ ഡിലീറ്റ് കളയാം. അത് പക്ഷേ കമ്പ്യൂട്ടർ വ്യൂവിൽ അതിനെ അഫക്റ്റ് ചെയ്യില്ല. ഡിലീറ്റ് ആണെങ്കിൽ അത് ഹൈഡായിട്ട് കിടക്കുള്ളൂ, കമ്പ്യൂട്ടർ വ്യൂവിന് അത് അഫക്റ്റ് ചെയ്യില്ല. അപ്പോൾ ഞാനിവിടെ ഹെഡിങ് കൊടുത്തു. ഇമേജ് വേണമെങ്കിൽ എനിക്കൊന്ന് ചെറുതായി കൊടുക്കാം, ലോഗോ വേണമെങ്കിൽ എനിക്ക് എവിടെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം, അല്ലാതെ പിന്നീട് അപ്ലോഡ് ചെയ്യാം. ടെക്സ്റ്റ് വേണമെങ്കിൽ എനിക്ക് ഇത്രയും വലുപ്പം ആവശ്യമില്ല, അതുകൊണ്ട് വേണം ടെക്സ്റ്റിൻ്റെ വലുപ്പം കുറയ്ക്കാം. അങ്ങനെ നമുക്ക് മൊബൈലിൽ എങ്ങനെ കാണണമോ അതുപോലെ തന്നെ നമുക്ക് ഓരോ പേജുകളും സെറ്റ് ചെയ്യണം. കമ്പ്യൂട്ടർ വ്യൂവും മൊബൈൽ വ്യൂവും രണ്ടും രണ്ടാണ്, രണ്ടും മാനുവലായിട്ട് സെറ്റ് ചെയ്ത് തന്നെ കൊടുക്കണം. ഇനി ഇത് പബ്ലിഷ് ചെയ്യുന്നത്, ഇത് പബ്ലിഷ് ചെയ്താൽ നമുക്കൊന്ന് പബ്ലിഷ് ചെയ്ത് നോക്കാം. പബ്ലിഷ് ചെയ്താൽ കിട്ടുന്നത് ഇങ്ങനെ ഒരു അഡ്രസ്സാണ്. ഈ അഡ്രസ്സ് കോപ്പി ചെയ്ത് എവിടെയെങ്കിലുമൊക്കെ ആർക്കിനെ കൊടുത്ത് അത് ക്ലിക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് ആ സൈറ്റ് ഓപ്പൺ ആക്കാൻ പറ്റുള്ളൂ, നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇതൊരു ടെമ്പററി എന്താ പറയുന്നത്, ഇതൊരു നമ്മൾ പെയ്ഡ് ആയിട്ടുള്ള ഒരു യു ആർ എൽ അല്ല. നമുക്കിത് ആർക്കും പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല, കാരണം അത് വളരെ ബുദ്ധിമുട്ടാണ് ഇത് പറഞ്ഞു കൊടുക്കാൻ. അതേസമയം നമുക്ക് നല്ലൊരു യു ആർ എൽ പർച്ചേസ് ചെയ്യാൻ പറ്റും. ഫോർ എക്സാമ്പിൾ, ഇത് അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് തരം പേയ്മെൻറ്റുകളുണ്ട്. ഒന്ന്, നമ്മൾ ഈ ഉപയോഗിച്ച ടെംപ്ലേറ്റ് അല്ലെങ്കിൽ നമ്മൾ ഈ ഉപയോഗിച്ച സ്പേസിൻ്റെ ഒരു പേയ്മെൻറ്റും ഉണ്ട്. അത് പെർ മന്ത് 450 രൂപ, ചില സമയങ്ങളിൽ അത് കുറച്ചുകൂടെ. ഇതിപ്പം അതിൻ്റെ പ്രീമിയം വെർഷൻസാണ് കാണിക്കുന്നത്, അല്ലെങ്കിൽ ഉണ്ടോ വെബ്സൈറ്റ് എന്നുള്ള ഓപ്ഷൻ, ബിസിനസ് എന്നുള്ള നമ്മൾ എടുക്കേണ്ട ആവശ്യമില്ല. വെബ്സൈറ്റ് എന്നുള്ളതിൽ പെർ മന്ത് 250 രൂപീസ് മുതൽ അല്ലെങ്കിൽ 160 മുതൽ നമുക്ക് കിട്ടും. അത് അതിൻ്റെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാകും. അതിൻ്റെ സ്റ്റോറേജ് 10 GB വരെ നമുക്ക് കിട്ടും.
അതുപോലെ തന്നെ നമുക്ക് ഡൊമൈൻ ഡൊമൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വെബ്സൈറ്റിൻ്റെ അഡ്രസ്സ്. ഫോർ എക്സാമ്പിൾ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ആണെങ്കിൽ അല്ലെങ്കിൽ റെയിൽവേയുടെ ആണെങ്കിൽ ഇന്ത്യൻ റെയിൽവേ ഡോട്ട് കോം എന്നോ അങ്ങനെയുള്ള സൈറ്റുകൾ, അതിൻ്റെ പേരാണ് ഡൊമൈൻ. ആ ഡൊമൈൻ നെയിം ഒരു വർഷത്തേക്ക് ഈ പ്ലാൻ എടുക്കുവാണെങ്കിൽ ഫ്രീ ആയിട്ട് കിട്ടും, ഈ പ്ലാൻ എടുത്താലും ഫ്രീ ആയിട്ട് കിട്ടും. അതേസമയം ഈ പ്ലാൻ എടുത്താൽ ഫ്രീ ആയിട്ട് കിട്ടില്ല, അത് ഒരു വർഷത്തേക്ക് കിട്ടുള്ളൂ. ആ ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിപ്പം ഒരു ഈ ഒരു പാക്കേജാണ് ഞാൻ എടുക്കുന്നതെങ്കിൽ 250 × 12 3000 രൂപ ഒരു വർഷം എനിക്ക് ഈ സൈറ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് ചിലവാകുകയേ ഉള്ളൂ. അത് വളരെ നിസ്സാരമായ തുകയാണെന്ന് അറിയാം, കാരണം സൈറ്റ് പുറത്ത് കൊടുത്ത് ചെയ്യിപ്പിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ എന്തുമാത്രം പേയ്മെൻറ്റ് നമ്മൾ കൊടുക്കുന്നുണ്ടെന്ന് അറിയാമായിരിക്കും. അപ്പോൾ ഇത് നമുക്ക് ഈസി ആയിട്ട് തന്നെ വളരെ കുറഞ്ഞ ചിലവിൽ സൈറ്റ് നമുക്ക് പർച്ചേസ് ചെയ്യാം. അതുപോലെ തന്നെ യു ആറിൽ ഒരു 700 രൂപ 800 രൂപയൊക്കെയാണ് ഒരു വർഷം യു ആറിന് കൊടുക്കേണ്ടി വരുന്ന ഫീസ്. ഒരു വർഷം ഫ്രീ ആണ്, അടുത്ത വർഷം മുതൽ അത് 3, 4, 5, 10 വർഷത്തേക്ക് നമുക്ക് ഒരുമിച്ച് ചെയ്തിടാം. അതാകുമ്പോൾ ആ അഡ്രസ്സ് നമ്മുടെ കയ്യിൽ നിന്ന് പോകില്ല, നമ്മുടെ കയ്യിൽ തന്നെ ഇരിക്കും. പക്ഷേ നമ്മൾ ആ പേയ്മെൻറ്റ് പെൻഡിങ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ അഡ്രസ്സ് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് വെക്കുന്ന കാര്യം, നമ്മുടെ പേയ്മെൻറ്റ് കൃത്യമായിട്ട് നടത്തി വെക്കുന്ന കാര്യം ഓർക്കുക. അതുപോലെ തന്നെ ഈ സ്പേസ്, ഈ വെബ്സൈറ്റിൻ്റെ നമ്മൾ പർച്ചേസ് ചെയ്യുന്നതാണ്, ഈ സ്പേസ് പർച്ചേസ് ചെയ്യുന്നതിന് എത്ര വർഷത്തേക്കാണോ ആ വർഷം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് എക്സ്പയർ ആകും. അതുകൊണ്ട് റിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം പ്രത്യേകം ഓർക്കണം. ഇത്രയുമേ ഉള്ളൂ ഈ വെബ്സൈറ്റ് ഡിസൈൻ ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് മനോഹരമായ പല പ്ലാറ്റ്ഫോമിൽ, വിക്സിൽ തന്നെ ചെയ്യണമെന്നില്ല, ഞാൻ പൊതുവെ ഉപയോഗിക്കുന്ന വിക്സാണ്, അതുകൊണ്ടാണ് ചെയ്തതെന്നുള്ളൂ. ഗോഡാഡി വേണമെങ്കിൽ ഉപയോഗിക്കാം, എനിക്ക് ഓഡോ വേണമെങ്കിൽ ഉപയോഗിക്കാം, ഏത് പ്ലാറ്റ്ഫോമിൽ വേണമെങ്കിലും വെബ്സൈറ്റ് നമുക്ക് മനോഹരമായിട്ട് നിർമ്മിച്ചെടുക്കാം. നമ്മൾ ഈ ഡിസൈൻ ചെയ്തിരിക്കുന്ന സൈറ്റുകൾ എങ്ങനെയാണ് വിസിബിൾ ആയിരിക്കുന്നതെന്ന് അറിയാൻ ഈ പ്രിവ്യൂ ഒന്ന് പ്രസ് ചെയ്ത് നോക്കിയാൽ മതി. സേവ് ചെയ്തു എന്ന് വിചാരിച്ചത് പബ്ലിഷ് ആവില്ല. നമ്മൾ എന്തെങ്കിലും ചേഞ്ചസ് വരുത്തിയിട്ടുണ്ടെങ്കിൽ പബ്ലിഷ് ചെയ്താൽ മാത്രമേ പബ്ലിക്കിന് വ്യൂ ആവുള്ളൂ, ഈ അഡ്രസ്സ് യു ആറിൽ ഉള്ള ആളുകൾക്ക് അത് വിസിബിൾ ആകുകയുള്ളൂ. ഇത്രയുമാണ് വെബ്സൈറ്റിനെ കുറിച്ച് പറയാനുള്ളത്.